ഇ ടെക് മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് എങ്ങനെ ഒരു സോളാർ ചാർജർ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഇതിനെ നമുക്ക് വേണ്ടത് ഒരു സോളാറാണ്. ഇത് ഒരു 6 വോൾട്ട് സോളാറാണ്. 6 വോൾട്ട് സോളാറാണിത്. ആദ്യം നമുക്കൊരു സോളാർ വേണം. ആ സോളാർ എടുത്ത് ഞാനൊരു 4007 ഡയോഡ് അതിൻ്റെ പോസിറ്റീവിൽ കണക്റ്റ് ചെയ്യുകയാണ്. ഒരു 4007 ഡയോഡ് അതിൻ്റെ പോസിറ്റീവിൽ കണക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതവിടെ കണക്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും വയറ് കൂടി സോൾഡർ ചെയ്ത് നമുക്ക് വെക്കാം. ഞാൻ പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും വയറ് സോൾഡർ ചെയ്ത് വെച്ചു. ഇനി നമുക്കൊരു ചാർജറിൻ്റെ ഒരു ഐ സി വേണം. നമുക്ക് ഇനി നമുക്ക് സോളാറിൽ നിന്നും വരുന്ന പോസിറ്റീവ് നമുക്ക് അത് ഇതിൽ ഘടിപ്പിക്കാം. നമുക്കവിടെ സോൾഡർ ചെയ്ത് വെക്കാം. ഞാനതവിടെ ആ വയറവിടെ സോൾഡർ ചെയ്ത് വെക്കുകയാണ്. വയറ് നമുക്കവിടെ സോൾഡർ ചെയ്ത് വെക്കാം. പിന്നെ നമുക്കതിൻ്റെ നടുവിലെ പിന്നിൽ നമുക്ക് ഈ നെഗറ്റീവ് പോയിൻ്റ് നമുക്കവിടെ സോൾഡർ ചെയ്ത് വെച്ച് അതിൽ തന്നെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കണം. അപ്പോൾ നമ്മളിതാ പോസിറ്റീവ് വയർ കണക്ട് ചെയ്തു, പിന്നെ നെഗറ്റീവ് കണക്ട് ചെയ്തു. ആ പിന്നിൽ നിന്നും തന്നെ നമ്മൾ ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവ് എടുത്തു. ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവും അതുതന്നെ. പിന്നെ അപ്പുറത്തെ പിന്നിൽ നിന്നും നമ്മൾ പോസിറ്റീവ് എടുത്തു ഔട്ട്പുട്ടിൻ്റെ. ഇനി നമുക്കൊരു ചാർജിങ് കേബിൾ കണക്ട് ചെയ്യാം. നമുക്ക് ആ വയറിൽ. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തും ആയിട്ട് ഞാൻ ആ ചാർജിങ് കേബിൾ കണക്ട് ചെയ്യുകയാണ്. ഇതാണ് പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമുക്ക് നെഗറ്റീവ് കണക്ട് ചെയ്യാം. നെഗറ്റീവ് ഞാൻ കണക്ട് ചെയ്യുകയാണ്. ഇനി നമുക്കതൊന്ന് ആ നെഗറ്റീവ് വയറും പോസിറ്റീവ് വയറും നമ്മൾ കണക്റ്റ് ചെയ്ത ഭാഗത്തൊന്ന് ഇൻസുലേറ്റ് ചെയ്തെടുക്കാം. അവിടെ നമ്മളൊന്ന് ഇൻസുലേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളൊന്ന് ഇൻസുലേറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊരു നമുക്ക് ഇപ്പോൾ ചാർജർ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു ഫ്രെയിമിലാക്കി വെക്കാം. നമുക്കതിനായിട്ട് രണ്ട് പീസ് വുഡ് എടുക്കുകയാണ്. അത് ഞാൻ ഗ്ലൂ ഗണ്ണിട്ട് ആ പീസിൽ നമുക്ക് മറ്റേ ആ വുഡ് പീസ് ഒട്ടിച്ച് വെച്ച് നമുക്ക് സോളാർ അതിൻ്റെ മുകളിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ പീസ് അതിൽ ഒട്ടിച്ച് വെച്ചു. ഇനി നമുക്ക് സോളാർ അതിൻ്റെ മുകളിൽ വെക്കാം. നമുക്കതും ഗ്ലൂ ചെയ്ത് വെക്കാം. ഗ്ലൂ ഗണ്ണിട്ട് വെക്കാം. ഞാനത് അവിടെ ഒട്ടിച്ച് വെച്ചു. ഇതാ ഇതുപോലെ നമുക്ക് ഗ്ലൂ ഇട്ട് നമുക്ക് ആ സോളാർ അവിടെ ഒട്ടിക്കാം. ആ സോളാർ അവിടെ ഒട്ടിച്ചു. നമ്മളാ വുഡ് പീസ് ഒന്നുകൂടി ടൈറ്റായി ഒട്ടിച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് ആ ട്രാൻസിസ്റ്റർ അവിടെ ഒട്ടിച്ച് വെക്കാം. ആ ഐ സി നമുക്ക് അവിടെ ഒട്ടിച്ച് വെക്കാം. അതിൽ ഔട്ട് പീസിൽ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സോളാറിൻ്റെ ഫ്രെയിം നമ്മൾ ഇതൊരു വുഡ് പീസിൽ റെഡിയാക്കി വെച്ചു. ഇനി നമുക്കിത് ചെക്ക് ചെയ്യാനുള്ള ടൈമാണ്. നമുക്കിത് ചെക്ക് ചെയ്യാം.
നമുക്കൊരു ഫോണിൽ കണക്ട് ചെയ്ത് നോക്കാം. ഇതാ ചാർജ് കയറുന്നുണ്ട്. നമ്മൾ സോളാർ പവർ ഉപയോഗിച്ച് നമ്മളൊരു ചാർജർ ഉണ്ടാക്കിയെടുത്തു. നമുക്ക് നമ്മളത് ചെക്ക് ചെയ്തു, ഫോൺ ചെക്ക് ചെയ്തു. ഇനി നമുക്കൊരു എമർജൻസി ചാർജ് കയറുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാ ഇത് ചാർജ് കയറുന്നുണ്ട്. നമ്മൾ വെളിച്ചം കാണാഞ്ഞിട്ടാണ് ചാർജ് കയറുന്നുണ്ട്. ഇതാ നമുക്ക് എൽ ഇ ഡി ഇതാ കത്തുന്നുണ്ട്. ചാർജിങ്ങിൻ്റെ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.